അപ്പോൾ ഇതാ ഇന്ന് തേങ്ങ ഇട്ട ദിവസമാണ് കേട്ടോ. അപ്പോൾ വാപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് കരിക്കൊക്കെ ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതാ പല തെങ്ങിൻ്റെ കീഴായിട്ടും ഇങ്ങനെ തേങ്ങ കിടക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാതും ഇങ്ങനെ അടുക്കി പെറുക്കിയൊക്കെ ഇനി ഒരു സൈഡിലേക്കൊക്കെ മാറ്റി വെക്കണം. അതിനകത്ത് ഈ കരിക്കായിട്ടുള്ളതൊക്കെ ഞാനൊന്ന് വേഗം മാറ്റുകയാണ്. വെയിലത്ത് അങ്ങനെ കിടന്നാൽ വേഗം കരിക്കിൻ്റെ ആ ഒരു ടേസ്റ്റ് അങ്ങോട്ട് പോകുമല്ലോ. അപ്പോൾ ഞാൻ വേഗം അതെടുത്ത് മാറ്റിയിടുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ട് അവിടുത്തെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതാ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊന്ന് ചോറ് കൊടുത്തുവിട്ടതുകൊണ്ട് ചോറ് റെഡി ആയിട്ടുണ്ട്. അത് അങ്ങ് ആ വാഷ് ബേസിൻ്റെ അപ്പുറത്തായിട്ട് ഇരിക്കുന്നത് നിങ്ങൾക്ക് കാണാമല്ലോ ചോറ് ഊറ്റി വെച്ചേക്കുന്നത്. അപ്പോൾ ഞാൻ ഇതാ ഈ ഒരു ചെറിയ മിക്സിയുടെ ജാറൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് കഴുകിയിട്ടൊക്കെ ഇരിക്കുകയാണ്. അതിനകത്ത് ഒട്ടും വെള്ളം ഇല്ലാണ്ടൊന്ന് നന്നായിട്ട് തുടച്ചിട്ടെടുക്കുകയാണ്. കുറച്ച് കുരുമുളകൊക്കെ പൊടിച്ച് വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പൊടിച്ച് വെക്കുകയാണ് കേട്ടോ. നല്ല പോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും നല്ല മണവും ടേസ്റ്റും കിട്ടൂട്ടാ നമ്മളിതുപോലെ കുരുമുളക് വാങ്ങിച്ചിട്ട് പൊടിച്ചെടുക്കുകയാണെങ്കിൽ. ഇതുപോലെ തന്നെ പെരിഞ്ജീരകം ഒക്കെ നമുക്ക് ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ പൊടിച്ച് വെച്ചാൽ മതി. ഒരുപാട് പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ പ്രാവശ്യം എടുത്തെടുത്ത് വരുന്ന സമയത്ത് ഇതിൻ്റെ ആ ഒരു മണവും കാര്യങ്ങളൊക്കെ കുറേയൊക്കെ നഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ അത് കാരണം കുറേശ്ശെ കുറേശ്ശെ ഒരു ചെറിയ കുപ്പിയിൽ കൊള്ളുന്ന രീതിയിൽ മാത്രമേ പൊടിച്ച് വെക്കാവുള്ളൂ. പെരിഞ്ജീരകവും അതേപോലെ ഈ ഒരു കുരുമുളകും ഗരം മസാലപ്പൊടി എല്ലാം തന്നെയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അതിൻ്റെ ഇടക്ക് ഇക്കാക്ക് പോകാൻ ഇറങ്ങാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കരിക്ക് കൊടുക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു അത് ജ്യൂസാക്കി തരാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ കരിക്കായിട്ട് വേണ്ട, അത് ജ്യൂസായിട്ട് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാനിതാ ഒരു കരിക്കെടുത്തിട്ട് വേഗം ചെറിയൊരു ജ്യൂസ് അടിച്ചെടുക്കാമെന്ന് കരുതി. അതിന് വേണ്ടിയിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ആദ്യം കരിക്കും വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഏകദേശം ഒരു 2 ഗ്ലാസ്സിന് അടുപ്പിച്ചൊക്കെ കരിക്കും വെള്ളം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കരിക്കൊന്ന് പൊട്ടിച്ചിട്ടുണ്ട്, അതിൻ്റെ കാമ്പും കൂടി ഇതിലേക്കായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഞാൻ അധികവും കരിക്കും വെള്ളം കുടിക്കാറില്ല കേട്ടോ. എനിക്കിതാ ഈ ഒരു കാമ്പ് കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടം. കരിക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ കരിക്കും വെള്ളം ഇക്കാക്കും, അതിൻ്റെ കാമ്പ് എനിക്കും ആണ് കേട്ടോ. ഹാദുക്കുട്ടനും ഇപ്പോൾ സെയിം സ്വഭാവമായിട്ടാണ് വന്നേക്കുന്നത്. അത് കാരണം ഇപ്പോൾ ഞാനും ഹാദും കൂടെ ഷെയർ ചെയ്തിട്ടാണ് ഇത് കഴിക്കുന്നത്. പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ കുടിച്ച് മടുത്ത സാധനമാണ് കേട്ടോ കരിക്കും വെള്ളം. ഇഷ്ടമുണ്ടായിട്ടൊന്നുമില്ല, എന്നാലും ഭയങ്കര ഛർദ്ദലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് കഴിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് കണ്ണുടച്ച് പിടിച്ചിട്ട് കുടിക്കുന്ന സാധനമായിരുന്നു കേട്ടോ കരിക്കും വെള്ളം. അങ്ങനെ കുടിച്ച് ശരിക്കും മടുത്തു പോയതാണ്. ഇച്ചിരിയൊക്കെ കുടിക്കൂട്ടോ, ഇപ്പോൾ കുറേ വർഷങ്ങളൊക്കെ കഴിഞ്ഞില്ലേ, അപ്പോൾ ഇച്ചിരിയൊക്കെ ഇപ്പോൾ കുടിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടെ ചേർത്ത് നല്ല പോലെ അടിച്ചെടുക്കാം. പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മളുടെ കരിക്ക് ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. കുറച്ച് തരിതരിയൊക്കെ കിടന്നാലും നല്ല ടേസ്റ്റാണ് കുടിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ മിൽക്ക് മെയ്ഡും ഒക്കെ ചേർത്തത് കൊണ്ട് തന്നെ നല്ല കിടിലും ജ്യൂസാണ് കേട്ടോ. നല്ല കട്ട പാല് കൊണ്ട് അടിച്ചിരുന്നെങ്കിൽ ഷേക്ക് ആയിട്ട് എടുക്കായിരുന്നു. മുകളിൽ ഒരു ഐസ്ക്രീം സ്കൂപ്പും കൂടെ വെച്ച് കഴിഞ്ഞാൽ പെർഫെക്റ്റായി. അപ്പോൾ ഇതാ ഉമ്മ ഇതാ ഇവിടെ മീൻ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഉമ്മ ഇങ്ങനെ കിച്ചണിൽ വന്നിട്ട് മീൻ ക്ലീൻ ചെയ്യാനൊക്കെ ഇന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങിയത്. ഇന്ന് മീൻകറീൻ്റെ വീഡിയോ ഒന്നും ഇല്ല കേട്ടോ, വേറെ 2 കിടിലൻ റെസിപ്പീസ് കാണിച്ചു തരാം. 2 അല്ല കേട്ടോ, 3 റെസിപ്പീസ് ഉണ്ട്. അപ്പോൾ ആദ്യത്തെ ഇതാ നമ്മൾ ഈ ഒരു മത്തങ്ങ കൊണ്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് മത്തങ്ങയൊക്കെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമ്മൾ മത്തങ്ങയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഞാനൊരു ചീനച്ചട്ട എടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് 1 സ്പൂൺ ഉലുവ ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഉലുവ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് കുറച്ച് കടുകും കൂടി ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നീളത്തിലെറിഞ്ഞിട്ടുള്ള 1 പിടി ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കാം. മൂന്നോ നാലോ പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം.
ഇനി ഇടുന്നത് കായമാണ് കേട്ടോ. അപ്പൊ ഇത് പൊടിക്കായമായിരുന്നു, അപ്പൊ അതൊന്ന് കട്ടയായിട്ടുണ്ട്, ലാസ്റ്റ് ആകുമ്പോൾ ഇങ്ങനെ കട്ടയായിട്ട് വരുമല്ലോ. അപ്പൊ അത് ഞാൻ എണ്ണയിലേക്ക് തന്നെ അങ്ങനെ ചേർത്ത് കൊടുത്തതാണ്. അതിനി അങ്ങനെ തന്നെ കിടന്നങ്ങ് അലിഞ്ഞോളൂ കേട്ടോ. നന്നായിട്ട് ഇതുപോലെ സ്പൂൺ കൊണ്ടൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതങ്ങ് അലിഞ്ഞു പൊയ്ക്കോളും. ഇനി ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂണ് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ആ ഒരു പൊടി ഒന്ന് നന്നായിട്ട് ചൂടായി വരണം. അതിലേക്ക് ഞാൻ 1/2 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ല പോലെ തിളച്ച് വരണം. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ പഞ്ചസാര ആണ്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മത്തങ്ങയ്ക്ക് ചെറിയൊരു മധുരം ഉള്ളത് കാരണമാണ് നമ്മൾ 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. ലാസ്റ്റ് നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മത്തങ്ങ ചേർത്ത് കൊടുക്കാം. ഈ ഒരു പരുവത്തിന് വേണോട്ടോ മത്തങ്ങ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഓണമൊക്കെ വരുമല്ലേ, അപ്പം മാങ്ങയൊക്കെ ഭയങ്കര വിലയാണ്. അപ്പം അതിന് പകരമായിട്ട് ഈ ഒരു അച്ചാറും കൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കിട്ടാ. നല്ല നല്ല ടേസ്റ്റാണ് കേട്ടോ. ശരിക്കും മാങ്ങാച്ചാറൊക്കെ കഴിക്കുന്ന പോലത്തെ തന്നെ ഒരു ടേസ്റ്റ് തന്നെയാണ് മത്തങ്ങ അച്ചാറിട്ട് കഴിച്ചാലും. അപ്പോൾ ഇത്തവണ സദ്യക്ക് മാങ്ങ കിട്ടിയില്ലെങ്കിൽ വിഷമിക്കേണ്ട, മാങ്ങ പോലെ തന്നെ അറിഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് അച്ചാറിട്ട് നോക്കണേ. അപ്പോൾ എന്തായാലും നമ്മൾ നല്ല പോലെ ഇതൊക്കെ ആയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് അച്ചാറ് പൊടി യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ കൂടുതലും മുളക് പൊടിയാണ് അധികവും യൂസ് ചെയ്യാറ്. പിന്നെ ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ അച്ചാറ് പൊടിയും യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കാം കേട്ടോ. മുളക് പൊടി ഇടുമ്പോൾ ഞാൻ അതിൻ്റെ കൂടെ ഉലുവപ്പൊടിയും കടുക് പൊടിയും ചേർക്കാറുണ്ട്. രണ്ടും ഇതിൽ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളുടെ പംകിൻ പിക്കിൾ അല്ലെങ്കിൽ നമ്മുടെ മത്തങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. നല്ല നാടൻ അച്ചാറാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്. പിന്നെ അതാ ഒരുപാടൊന്നും ഇട്ട് വെക്കണ്ട. നമ്മളിത് ഒരുപാട് നാളിരിക്കുന്ന രീതിയിലൊന്നും അല്ല കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മൾ സാധാരണ നമുക്ക് അതുപോലെ തന്നെ ഒരു 3-4 ദിവസമൊക്കെ പുറത്തിരിക്കുള്ളൂ. ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യാനാണെങ്കിൽ കുറച്ച് ദിവസം ഇരിക്കും കേട്ടോ. എടുത്തിട്ട് അതേപോലെ തന്നെ ഫ്രിഡ്ജിൽ വെക്കണം. പിന്നെ അതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് പുളി എരിവ് ഒക്കെ പാകത്തിനാണോ നോക്കുക. അതേപോലെ പഞ്ചസാര മധുരം അതൊക്കെ കറക്റ്റ് പാകത്തിനാണോ നോക്കുക, ഇല്ലെങ്കിൽ കുറച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ കായപ്പൊടിയൊക്കെ വേണമെങ്കിൽ ലാസ്റ്റും കുറച്ച് ഇട്ട് കൊടുക്കുക. ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം നമുക്കിത് പെട്ടെന്ന് തന്നെ ഇത് കോരി മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ അച്ചാറ് റെഡി ആയിട്ടുണ്ട്. നല്ല ചുവന്ന മീനായിരുന്നു, ഉമ്മ അത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെളുപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത് കട്ട് ചെയ്ത മീനായിരുന്നു, എന്നെങ്കിൽ പോലും അതിൻ്റെ പുറത്തുള്ള കംപ്ലീറ്റ് തൊലിയും കീറിയൊക്കെ എടുത്ത് നല്ല സെറ്റപ്പ് ആക്കിയിട്ട് മീൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മീനെ ഇന്ന് എടുക്കുന്നുള്ളൂ, ബാക്കിയുള്ള മീൻ ഇതാ ഇതുപോലെയാണ് ഫ്രിഡ്ജിലേക്ക് വെക്കേണ്ടത്. ക്ലീൻ ചെയ്ത മീന് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് വേണം കേട്ടോ ഫ്രിഡ്ജിൽ വെക്കാൻ. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ടേസ്റ്റിൽ വലിയ ഡിഫറൻസും കാര്യങ്ങളൊന്നും വരില്ല. ഞാൻ പരീക്ഷിച്ച് വിജയിച്ചതിന് ശേഷമാണ് കേട്ടോ പറയുന്നത്. എപ്പോഴും മീൻ സൂക്ഷിക്കുമ്പോൾ അതുപോലെ വെള്ളത്തിലിട്ടിട്ട് വേണം കേട്ടോ ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാൻ, ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കാൻ. ഇനി ഇതാ നമുക്ക് മീൻ ചെറുതായിട്ടൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തതിലേക്ക് ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും അതുപോലെ ഒരു സവാളേൻ്റെ കഷ്ണം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് ചതച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഇനി മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. സവാളയ്ക്ക് പകരം ചെറിയുള്ളിയാണ് കേട്ടോ നല്ലത്. ഞാനിവിടെ ചെറിയുള്ളി എടുക്കാനുള്ള മടി കൊണ്ട്, തീരെ പൊടിച്ചെറിയുള്ളിയാണ്, അതെടുക്കാനുള്ള മടി കൊണ്ടാണ് ഞാനൊരു സവാളേൻ്റെ പകുതി ചേർത്ത് കൊടുത്തത് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് എന്താ പറയുക മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ പൊടിച്ച് വെച്ചിട്ടുള്ള കുരുമുളകിൽ നിന്ന് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊരു മസാലയാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ഇത്തിരി വിനാഗിരി ചേർത്ത് കൊടുക്കാം, പകരം നാരങ്ങാ നീരാണേലും മതി കേട്ടോ. ഇനി ഒരു അല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കണം. ഇനി ഇത് അരച്ചെടുക്കുമ്പോൾ നല്ല കുറുകിയ മസാല ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് വേണം അരച്ചെടുക്കാൻ. എങ്കിലേ ഈ ഒരു ജാറിൽ നല്ല പരുവത്തിന് ഇങ്ങനെ കുഴമ്പ് രൂപത്തിലുള്ള മസാല കിട്ടുള്ളൂ. ഒരു ഇത്തിരി വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കണം, വെള്ളം കൂടി പോകണ്ട. ഒരു 2-3 സ്പൂണ് വെള്ളവും കൂടെ ചേർത്തിട്ട് അരച്ചെടുക്കുക. നമ്മളിപ്പോൾ മസാലയൊക്കെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് മീനിലേക്ക് അങ്ങ് തേച്ച് പിടിപ്പിക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് പുരട്ടിയെടുക്കാം. നല്ലോണം തന്നെ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ, സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി ഇപ്പോൾ ഇതൊരു 10 മിനിറ്റത്തേക്ക് നമുക്ക് ഇവിടുന്ന് മാറ്റി വയ്ക്കാം. നല്ലോണം ഒന്ന് ഉപ്പൊക്കെ പിടിച്ച് വരട്ടെ കേട്ടോ. ഇനി നമുക്ക് ചൗച്ചവ് കറിയാണ് ഇട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മളിന്നൊരു തോരനാണ് ഉണ്ടാക്കുന്നത്. ചൗച്ചവ് കൊണ്ട് നമ്മൾ ഇതിന് മുന്നേ പല ഐറ്റംസ് ഉണ്ടാക്കിയിട്ടുണ്ട്. പരിപ്പ് കൊണ്ട് കറി വെച്ചിട്ടുണ്ട്, മോര് കറി വെച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഒരുപാട് തരത്തിലുള്ള കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ശരിക്കും ഇത് ഒരുപാട് ഗുണഗണങ്ങളുള്ള ഒരു പച്ചക്കറിയാണ് കേട്ടോ. ഇത് ചൗച്ചവ് എന്നും ചൊച്ചയ്ക്ക എന്നൊക്കെ പറയും, വേറെ എന്തെങ്കിലും പേര് പറയുമോ എന്ന് എനിക്കറിയില്ല. ഞാനെന്തായാലും ഇതിന് മുന്നേയൊക്കെ വീഡിയോയിൽ കാണിച്ച സമയത്ത് ഒരുപാട് പേര് പറഞ്ഞതും ഇത് കണ്ടിട്ടില്ല എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ കാണാത്തൊരു പച്ചക്കറി കടയിൽ ഇനി പോകുമ്പോൾ ഈ സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ
ഉണ്ടെങ്കിൽ വാങ്ങിക്കുക കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, അതുപോലെ തന്നെ ഭയങ്കര ഗുണഗണങ്ങളുള്ള സാധനമാണ് കേട്ടോ ഈ ഒരു ചൊച്ചക്ക എന്ന് പറയുന്നത്. ഞാനിത് ഹോസ്റ്റലിലാണ്, ഹോസ്റ്റലിൽ പച്ചക്കറി കൊണ്ടുവരുന്ന കൂട്ടത്തിലാണ് കേട്ടോ ഞാൻ ആദ്യമായിട്ട് കണ്ടത്. അപ്പോൾ അവിടെ കുക്ക് ചെയ്യുന്ന ചേച്ചിമാർക്കൊക്കെ ഇത് നന്നായിട്ട് അറിയാം, അവരുടെ മലമ്പ്രദേശങ്ങളിലൊക്കെ ഇത് നന്നായിട്ട് കായ്ക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതാ ഇതുപോലത്തെ ഒരു കുരു ആണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിലുള്ളത്. സാധാരണ ഞാൻ ഇത്രയും നല്ല വിളഞ്ഞ കുരു കാണാറില്ല കേട്ടോ. പിന്നെ നന്നായിട്ട് വിളയാത്ത കുരുക്കളാണ് അധികവും നമുക്ക് വാങ്ങിക്കുമ്പോൾ കിട്ടൽ. അപ്പോൾ ഇത് ഇന്ന് നല്ല വിളഞ്ഞ കുരു കിട്ടിയിട്ടുണ്ട്, ഞാനത് കൊണ്ടുപോയി കുഴിച്ചൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ചവച്ചവ് വാങ്ങിക്കാൻ ചെന്നപ്പോഴത്തേക്കിനും പച്ചക്കറി കടയിലെ ചേച്ചി പറഞ്ഞു തന്ന റെസിപ്പിയാണ് കേട്ടോ ഇത്. ഞാൻ സാധാരണ പരിപ്പ് കറിയോ അല്ലെങ്കിൽ ഇതുപോലെ മോരുകറിയൊക്കെയാണ് വെക്കാറുണ്ടായിരുന്നത്. നന്നായിട്ട് പറ്റിച്ചൊക്കെ വെക്കുന്ന കുഴ പോലത്തെ കറികളൊക്കെ ആയിരുന്നു വെക്കാറുണ്ടായിരുന്നത്. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു തന്നതാണ് കേട്ടോ. ഞാൻ ചവച്ചവ് ഉണ്ടോ എന്ന് ചോദിച്ച് ചെന്നപ്പോഴത്തേക്കിനും ആ ചേച്ചിക്ക് ഭയങ്കര അതിശയായി, ഇത് അധികം ആരും വാങ്ങിക്കാറില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആണ് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ ഒരു റെസിപ്പിയാണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് ആദ്യം ഇതുപോലെ ക്യാബേജൊക്കെ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കൂല, അതുപോലെ തന്നെ ഗ്രേറ്ററിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചെയ്യുന്ന സമയത്തും ചേച്ചി പറയുന്ന സമയത്താണെങ്കിലും ഇത്രയും ടേസ്റ്റ് ഇതിനുണ്ടാവുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല കേട്ടോ. അത്രയും രുചിയായിരുന്നു ഇതിന്. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. മൂന്നാലഞ്ച് ചെറുള്ളി അരിഞ്ഞതും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ നമുക്ക് ഈ ഒരു ചവച്ചവ് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ നമ്മളുടെ ചൊച്ചയ്ക്ക ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് പിഴിഞ്ഞിട്ട് വേണോട്ടാ ചേർത്ത് കൊടുക്കാൻ. പിഴിഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഓവറായിട്ട് വെള്ളം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കറി വെക്കുന്ന സമയത്ത് കുറേ വെള്ളം ഇങ്ങനെ ഇച്ചിരി ഡ്രൈ ആയിട്ടിരിക്കണം. അപ്പോൾ അത് കാരണമാണ് നമ്മൾ വെള്ളം ഒന്ന് പിഴിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇത് ഒരുപാട് വെള്ളമുള്ളൊരു പച്ചക്കറിയാണ്. നമ്മളിത് സാമ്പാറിലൊക്കെ യൂസ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ മോരുകറിയൊക്കെ വെക്കുമ്പോൾ നമുക്കറിയാം ഇതിന് വെള്ളമൊന്നും വേണ്ട വേവാൻ വേണ്ടിയിട്ട്. നമ്മുടെ കുമ്പളങ്ങയും തടിയങ്കയൊക്കെ പോലെ ഇരിക്കുന്ന ഒരു സാധനം കേട്ടോ ഇത്. ഇതിലേക്ക് ഞാൻ ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ ഇളക്കി കൊടുക്കാം. തട്ടിപ്പൊത്തി വെച്ച് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ഒരു മൂന്നാലഞ്ച് മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. അപ്പോഴേക്കും ഇത് നന്നായിട്ട് വെന്ത് കിട്ടിക്കോളും. തേങ്ങയിലേക്ക് ഒരു വെളുത്തുള്ളി കഷ്ണവും ഒരു ചുവന്നുള്ളി കഷ്ണവും ഇട്ടിട്ട് വേണമെങ്കിൽ ഒരു പച്ചമുളകും കൂടി ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഞാനിവിടെ പച്ചമുളക് ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത തേങ്ങയാണിത്. പിന്നെ നിങ്ങൾക്ക് ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ജീരകം ഇട്ട് കൊടുക്കാം. എനിക്ക് പക്ഷേ അത് വേണമെന്ന് തോന്നിയില്ല, തേങ്ങ മാത്രം കേട്ടോ ടേസ്റ്റ്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ചൊച്ചക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഓണത്തിന് പച്ചക്കറി വാങ്ങിക്കുമ്പോൾ മറക്കാണ്ട് ഈ ഒരു സാധനം കൂടി ഒന്ന് വാങ്ങിക്കണേ. അപ്പോൾ എന്തായാലും നമ്മൾ അത് അതിൻ്റെ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മീനൊന്ന് തവ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു പരന്ന പാത്രമാണ് വെച്ചിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല പോലെ ഇത് മൊരിയിച്ചെടുക്കാം. കുറച്ച് മസാലയൊക്കെ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ എന്താ പറയുക, ചില ഹോട്ടലുകളിലൊക്കെ ഈ ഷോർട്സിലൊക്കെ നമ്മൾ വീഡിയോ കാണൂലേ, അതിലൊക്കെ ഈ ഒരു രീതിയിലാണ് അവർ മീൻ പൊരിക്കുന്നത് കാണാറുള്ളത് കേട്ടോ. നല്ല പോലെ മസാല ഇങ്ങനെ അതിലേക്ക് ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ നന്നായിട്ട് ഇങ്ങനെ പൊരിയിച്ചെടുക്കുന്നത്. ഒരുപാട് അങ്ങോട്ട് മീൻ പൊരിഞ്ഞിട്ടൊന്നും ഉണ്ടാവില്ല, പക്ഷേ ആ മസാലയൊക്കെ നന്നായിട്ട് ഇങ്ങനെ പൊരിഞ്ഞിങ്ങനെ പിടിച്ചിരിക്കുന്ന ഒരു മീൻ പൊരിച്ചത് എപ്പോഴും കാണുമല്ലോ. അപ്പോൾ ഞാൻ ഇന്ന് ആ ഒരു രീതിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. എന്തായാലും ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മീൻ വറ്റയാണ്, ഭയങ്കര സോഫ്റ്റാണ്. അപ്പോൾ ഇതിങ്ങനെ ഭയങ്കര എന്താ പറയുക, കനം കുറച്ച് കട്ട് ചെയ്തേക്കുന്നതും കൂടെ കാരണം ഇത് പതുക്കെ വേണോട്ടോ എടുത്തിടാനൊക്കെ. നല്ല പോലെ മറിച്ചിടാനൊക്കെ നല്ല പ്രയാസമുണ്ട്. ഇതിങ്ങനെ അലുന്ന പോലെ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ, സോഫ്റ്റായിട്ട്. ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ ഊണിൻ്റെ കറികൾ കേട്ടോ. അപ്പോൾ ഞാൻ മീൻകറി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ഞാനിതിന് മുന്നേ ഇതിൻ്റെ റെസിപ്പി ഷെയർ ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് കാണിക്കാഞ്ഞത്. അപ്പോൾ അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ആവശ്യമുള്ളവർ ഒന്ന് പോയിട്ട് കണ്ടുവെക്കുക. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് കുളിച്ചൊക്കെ വന്നതാണ്, ചോറും മീൻകറിയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. കുളിച്ച് വന്നതിന് ശേഷം കേട്ടോ മീൻ പൊരിച്ചത് നല്ല ചൂടോടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ പുറത്തേക്ക് ഇതാ നല്ല മീൻകറിയും വെച്ചു കൊടുത്തു, അതുപോലെ മീൻ പൊരിച്ചതും വെച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ മീന് ഞാൻ തേങ്ങാപ്പാൽ വെച്ചിട്ടുള്ള കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, മുളകും തേങ്ങാപ്പാലും കൂടെ വെച്ചിട്ടുള്ളത്. അത് നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മളുടെ തോരൻ നല്ല പോലെ ഡ്രൈ ആയിട്ടൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതും കൂടി വെച്ചു കൊടുക്കാം സൈഡിലേക്കായിട്ട്.
പിന്നെ നമ്മളുടെ ഇന്നത്തെ പ്രധാന ഐറ്റം ആണല്ലോ നമ്മുടെ മത്തങ്ങ അച്ചാറ്. അപ്പോൾ അത് ഞാനിത് ആ കുപ്പിയിലൊക്കെ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് ആറ് കഴിഞ്ഞതിന് ശേഷം. ഇനി ഇത് നമുക്ക് രണ്ടു ദിവസമൊക്കെ പുറത്ത് വയ്ക്കുക, അതിനുശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണം യൂസ് ചെയ്യാൻ. എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഫ്രിഡ്ജിലേക്ക് വെക്കുക, നന്നായിട്ട് പെരണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ നല്ല മാങ്ങാച്ചാറൊക്കെ കഴിക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ, നല്ല ടേസ്റ്റുള്ള അച്ചാറാണ്. അപ്പം ഞാനിനി ചോറ് കഴിക്കട്ടെ കേട്ടോ. നല്ല കുത്തരി ചോറും തോരനും മീൻ പൊരിച്ചതും മീൻകറിയും അച്ചാറും നല്ല കോമ്പിനേഷനായിരുന്നു. മോരുകറി ഉണ്ട്, പക്ഷെ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. എനിക്ക് മീൻകറി അങ്ങനെ തന്നെ കഴിക്കാനാണ് ഇഷ്ടം. ചില ദിവസമൊക്കെയാണ് മോരുകറി ചില ദിവസം അങ്ങനെ എടുത്തെങ്കിലായി അത്രേ ഉള്ളൂ. മത്തങ്ങ അച്ചാർ സൂപ്പറായിട്ടുണ്ട്. തോരനല്ലേ, എന്താ പറയുക, ക്യാബേജിന് ടേസ്റ്റ് ഉണ്ട് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. പിന്നെ മീൻ ഫ്രൈ നല്ല മസാല. അപ്പൊ എല്ലാരും ഊണൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ ബൈ.